നല്ല സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല മഴയാണ്, നല്ലപ്പോൾ കാലാവസ്ഥ കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ നിങ്ങളവിടെ കണ്ടില്ലേ? എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ളൊരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, വയനാട്ടിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങളില്ലേ, അതെല്ലാവർക്കും മുമ്പിൽ എത്തിച്ചു കൊടുക്കാനുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അധികം ആരും അറിയപ്പെടാത്ത സ്ഥലങ്ങളില്ലേ ഇതുപോലത്തെ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ബ്രിട്ടീഷുകാർ പണ്ട് താമസിച്ചിരുന്ന ഒരു ബംഗ്ലാവാണ്. അപ്പം അതിന് പൊട്ടിപ്പൊളിഞ്ഞ അവശിഷ്ടങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ബംഗ്ലാവ്, ഒരു ബ്രിട്ടീഷ്. അപ്പൊ നമുക്ക് അതിന്റെ എൻട്രൻസിലേക്ക് കയറാം. ഇതൊരു കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് പണ്ട് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ബാത്ത് ടബാണിത്. കടന്നു കാണിച്ചെടുക്കുക. ബാത്റൂമാണ് അവർ പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ബാത്റൂമിന് വലിയ ഈ കാണുന്നതാണ് ബ്രിട്ടീഷുകാർ പണ്ട് ചൂട് കായാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ബ്രിട്ടീഷുകാർ പണ്ട് ഉപയോഗിച്ചിരുന്ന നമ്മളെ സർവീസ് സ്റ്റേഷനിലെ വണ്ടിയൊക്കെ കഴുകണ അതിനുള്ളിലേക്ക് നമുക്ക് പോവാം. അത് കാണാം. വാ. ഇതാണ് സർവീസ് സ്റ്റേഷൻ. ഇതിപ്പോ കാട് മൂടി കിടക്കാണ്, ഇത് കാണാൻ കഴിയില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. നമ്മളിപ്പോ വണ്ടിയൊക്കെ കഴുകണില്ല, അതേ ഒരു സിസ്റ്റം തന്നെയാണ് പണ്ട് അവർ ഉപയോഗിച്ചിരുന്നത്. മേപ്പാടിയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഇതങ്ങനെ പുറത്തുള്ളവരാരും അങ്ങനെ അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇത് മേപ്പാടി ആഴ്ച അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മേപ്പാടി ടൗൺ, അതുപോലെ നെടുമ്പാല, അങ്ങനെ ഒരുപാട് പ്രദേശങ്ങൾ നമ്മൾ ഇതിലൂടെ കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. പക്ഷെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നല്ലത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പഴയ ബംഗ്ലാവിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാം.